Okay, next chapter, chapter 4, simple equations. Pradhanam item aranjirikkanda equations ulandekkiyana. Engane yana or equation form chiyya. Engane equations inde kutimaitil our value kandata. Endana x, y adin variable sambandhi yaitila padanam. The ball in a value a the Kerubutra Kandatam, Tulangitilla, Valare, Brahata Itula, equation some of the Maitella, Ella with the Kiringal, other than the basic knowledge and Namuda Church another. Pradana Maitum is simple equations under the Shiku, the Pradana Maitella, Kandan Lake and Namakata. Next, Adamite variables adin the expressions. Endana variable, Adapole, Adiloda, Endana value expression, Tulangilla Kiringal, variable on the Paranet quantity. Other one to Kutima value, here the value of Adina represented Chita, the variable on the part of X, Y, and the Lakut variable it with an apo. Its value on the Lakutima it fixer a lap a predum number Madinde value it to Varam and another night is a symbol of a number. Where do number in Namakutima it Ariata, either Aria Patilata, other one about equation Aria Patilata or a number in the value. Represent the China or variable or alphabetana x y in the Ladakadinubiokuna Matula English alphabetical variable item represent the Chiavana. Pinna then expression on the Maranitanangle, then the Oro operation, other addition, subtraction, multiplication, division, putting it all, guiding a variable use is not a tumble, Adiluda Veruna or about value based run in the expression on our. Okay, for example, look at an angle 6x minus 3 is an expression. Out of 6x and all the part x minus 3 and another expression on it. A variable on the Varanil, x and the Rubatan. Up equation load a cut on the variable on it, then look at the value carrying like a cryptomite representative outcome it on Artham. Next algebraic equation on the Varanjanas of the equation on the Varanjan angle, or equation of Varanjan angle, Adil Uriba variable, Matula Sangiola, but two expressions, Mumbu and do expression on the Varanel and Dana. Adabola and expressions of Virumborano, equal value is equal to Nandu Vashatum, Adava, LHS, RHS, and the Lerubat Light, left hand side, right hand side, Adava is equal to another sign in the left side in Ladine, LHS, L left. Hand side and right side of the right hand side on the body. Okay, for example, I don't get into the x 8x minus 8 is equal to 16. Another equation on a car on other is equal to under the bole. I is equal to left hand salem, right hand sale item with this. My tiller, robotilla expressions under. Okay, up value of a variable and the equation on the market with this amital rubatil number satisfied chain the rubatil item of the equal iricum and the ladana, or equation, palana pradana, otherwise is equal to end bagatola, LHSM, RHSM, value basis equal avanum and the ladana pradana. For example, I know no current solution for the equation, or equation number go to the recan, 2x minus 3 is equal to 5 and the ladan. Up x and the ladan the iricum, 4 and the ladan. Up x in the value and a condatum. Carrying like no cumbrana, Namaka Manasnak another. Up X in an alley and go to the trending, Landa into Nale is equal to 8 minus 3 is equal to 5. And the Rubatelegmar, Apo is equal to the left sale, right sale, Kratiamai, value equal either Ganatan, Namukadine, and the symbol item equation in the Mukaparaya. Okay. അതുപോലെ മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് ഓൺ എക്സ്പ്രഷൻസ് ഒരു മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻ എങ്ങനെയാണ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ അഡീഷൻ ഓഫ് എ വേരിയബിൾ ഒരു വേരിയബിളിനെ അഡീഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിന് ഉദാഹരണമായിട്ട് കൊടുത്തിട്ടുള്ളത് ബ്രാക്കറ്റിൽ 3x പ്ലസ് 4z എന്നുള്ളതാണ് അപ്പോൾ ആൽഫബറ്റിൽ ഏതും നമുക്ക് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു പ്ലസ് ബ്രാക്കറ്റ് 5y പ്ലസ് 6 എന്നുള്ളത് അപ്പോൾ ഇവിടെ വേരിയബിൾസുകൾക്കിടയിലായിട്ട് അഡീഷൻ ആണ് വന്നിട്ടുള്ളത് പ്ലസ് എന്നുള്ള സൈൻ ആണ് വന്നിട്ടുള്ളത് അപ്പോൾ ആ രൂപത്തിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം എഡ്യൂക്കേഷനിലെ എക്സ്പ്രഷൻ ഉണ്ടാക്കാം എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാലും ഇക്വേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യത്യാസമുണ്ട് ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി കൽറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഉണ്ടാകുന്ന സംഖ്യകളുടെ കൂട്ടത്തിനാണ് എക്സ്പ്രഷൻ എന്ന് പറയാം ഓക്കെ അപ്പോൾ സബ്സ്ട്രാക്ഷൻ ഓഫ് വേരിയബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എക്സ്പ്രഷനാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഫോർ എക്സ് മൈനസ് സെവൻ എന്നുള്ളത് അപ്പോൾ സബ്സ്ട്രാക്ഷൻ ആയിട്ട് വരുന്ന രൂപത്തിനുള്ള ഉദാഹരണമാണ് അതുപോലെ മൾട്ടിപ്ലിക്കേഷൻ ഓഫ് വേരിയബിൾ പരസ്പരം മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് വരാം ഫൈവ് എക്സ് വൈ അഥവാ ഫൈവ് ഇൻറ്റു എക്സ് ഇൻറ്റു വൈ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിപ്പിക്കുന്നത് ഓക്കെ അപ്പോൾ ഈ രൂപത്തിലായിട്ട് നമുക്ക് മനസ്സിലാക്കാം ഓക്കെ അതുപോലെ ഡിവിഷൻ ഓഫ് എ വേരിയബിൾസ് വേരിയബിൾസുകൾ എങ്ങനെ ഡിവിഷൻ ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത് അഥവാ ഇവിടെ കാണിച്ചിട്ടുണ്ട് എയ്റ്റ് എക്സ് സെഡ് പ്ലസ് ഫൈവ് സെഡ് ഹരിക്കണം
അഞ്ച് എക്സ് മൈനസ് സിക്സ് വൈ എന്നുള്ളത്. അപ്പോൾ എല്ലാ ഓപ്പറേഷൻസും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ എക്സ്പ്രഷനും യൂസ് ചെയ്യാം എന്നുള്ളതിലേക്കുള്ള ചില ഉദാഹരണങ്ങളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് ഒരു ഇക്വേഷൻ നമ്മൾ സോൾവ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ആ ഒരു ഇക്വേഷൻ എങ്ങനെ, എൻ്റെ ഇക്വേഷൻ്റെ പ്രധാനപ്പെട്ട ബേസിക് കാര്യങ്ങൾ പഠിച്ചു. അതിൻ്റെ LHS-ലും RHS-ലും എന്തായിട്ടുണ്ടായിരിക്കും, ഓരോ എക്സ്പ്രഷൻസ് ഉണ്ടായിരിക്കും. ആ എക്സ്പ്രഷൻസിൻ്റെ വാല്യൂ കംപ്ലീറ്റ് ആയി ചെയ്യുന്നതിലാണ് നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇക്വേഷൻ സോൾവ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇക്വേഷനിൽ എന്ത് ചെയ്യും, പ്രധാനമായിട്ടും ഉണ്ടാകുന്ന രണ്ട് ഓപ്പറേഷൻസുകളാണ് നടക്കുക, അഥവാ എക്സ്പ്രഷൻസുകൾ ഉണ്ടായിരിക്കും. അതോ എന്ന് പറഞ്ഞാൽ ഈസിക്വൽറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരിക്കും, റൈറ്റ് സൈഡിൽ ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരിക്കും. അത് രണ്ടും ഈക്വലായിട്ട് അതിൻ്റെ വാല്യൂകൾ കംപ്ലീറ്റ് ആയി കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ഇക്വേഷൻ സോൾവ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാരിയബിൾ ആയിട്ടുള്ള അഥവാ കൃത്യമായിട്ടുള്ള സംഖ്യ ബാലൻസ് എത്രയെന്ന് അറിയാത്ത ഒരു വാരിയബിൾ ഉണ്ടായിരിക്കും ഇക്വേഷനിൽ. ഉദാഹരണത്തിനായിട്ട് എക്സാമ്പിൾ കാണിക്കുന്ന കാണാം, 2x + 4 = 10 എന്ന് പറഞ്ഞു. അപ്പോൾ 2x + 4 എന്നുള്ളത് = 10 ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, 2x = 10 - 4 എന്നുള്ള രൂപത്തിലേക്കാനും, പ്ലസ് ഉള്ള 4 = 10 റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ അത് മൈനസായി മാറി. അപ്പോൾ ആ രൂപത്തിലൂടെ 2x = 10 - 4 = 6 എന്നായിരിക്കും. ഓക്കെ, അപ്പോൾ x = എന്തായിരിക്കും, 6/2 എന്നുള്ളതായിരിക്കും. കാരണം 2x എന്നുള്ളടത്ത് ഗുണിക്കാനാണ്, അപ്പോൾ ഈസിക്വൽറ്റിന് പുറത്ത് വരുമ്പോൾ ഹരിക്കാനാകും. അപ്പോൾ x = 3 എന്നുള്ള രൂപത്തിൽ കിട്ടി. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിലായിട്ടാണ് നമ്മളൊരു ഇക്വേഷനെ സോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ നമുക്ക് x എന്നുള്ളതിൻ്റെ വാല്യൂ 3 എന്നുള്ളത് കിട്ടി. ഈ അടിസ്ഥാനത്തിൽ നമ്മൾ ആദ്യം എക്സാമ്പിൾ സോൾവ് എന്നുള്ളടത്ത് പറഞ്ഞ് ചെയ്ത് നോക്കാം. 2 × 3 = 6. ഓക്കെ, 6 + 4 = 10. ഓക്കെ, അപ്പോൾ ഈസിക്വൽറ്റിൻ്റെ രണ്ട് സൈഡിലെ എക്സ്പ്രഷൻസുകളും പരസ്പരം വാല്യൂ തുല്യമായി, ഈക്വലായി. ഇതിനെ നമുക്കൊരു ഇക്വേഷൻ എന്ന് വിളിക്കാവുന്നതാണ് അർത്ഥം. ഓക്കെ, ഇനി മെത്തേഡ്സ് ഓഫ് സോൾവിങ് ഇക്വേഷൻ. ഇക്വേഷനെ സോൾവ് ചെയ്യുന്നതിൻ്റെ രണ്ട് മെത്തേഡ്സുകൾ പറയുന്നുണ്ട്. രണ്ട് രൂപത്തിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇക്വേഷനെ സോൾവ് ചെയ്യാം. നമ്മളിപ്പോൾ ഒരു മുകളിലൊരു രൂപം കാണിച്ചു, അത് നമുക്ക് സോൾവ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ്. ഇത് നമുക്ക് ഒരു മെത്തേഡ് ആദ്യം പരിചയപ്പെടാം. പെർഫോമിങ് ദ സെയിം ഓപ്പറേഷൻ ഓൺ ദി എക്സ്പ്രഷൻ ഓൺ ദി എഴുതർ സൈഡ്സ്, അതോ ഈസിക്വൽ ടു എന്നുള്ള സൈൻ്റെ രണ്ട് സൈഡിലായിട്ടും ഒരേപോലെയുള്ള ചിഹ്നങ്ങളാണ് എങ്ങനെയെങ്കിൽ ഇങ്ങനെ നമുക്ക് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ബാലൻസ് കണ്ടെത്താവുന്നതാണ്. ഉദാഹരണം നോക്കിയാൽ മനസ്സിലാകും, x + 2 = 6 എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു മെത്തേഡാണ്, നമ്മൾ പഠിക്കാത്ത മെത്തേഡാണ്, അതുകൊണ്ട് മനസ്സിലാക്കി കൃത്യമായിട്ട്. ഇവിടെ ഇപ്പോൾ x + 2 = 6 എന്ന് പറഞ്ഞത്, ഇനി അവിടെ എന്ത് ചെയ്യുക, subtract 2 from LHS and RHS, രണ്ട് എക്സ്പ്രഷനുള്ളത്. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ 2 കൊണ്ട് കുറക്കുക, എക്സിൻ്റെ വാല്യൂ കണ്ടെത്താനാണ്. അപ്പോൾ അതിന് ചെയ്യാം, അപ്പോൾ LHS എന്ന് വരും, ലെഫ്റ്റ് സൈഡിൻ്റെ ആഡ് സൈഡിലുള്ളത് x + 2, രണ്ട് സൈഡിലും -2 ആണെന്ന് പറഞ്ഞത്. അപ്പോൾ -2 = x. അതുപോലെ RHS എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 + 2, രണ്ട് സൈഡിലും -2 ചെയ്യുമ്പോൾ = 4 എന്നുള്ളത് കിട്ടി. അപ്പോൾ x = 4, വളരെ സിമ്പിളായിട്ട് കണ്ടെത്താവുന്ന മറ്റൊരു മെത്തേഡാണ് ഇത് എന്ന് മനസ്സിലാക്കാം. ബട്ട് ഇവിടെ LHS ഉം RHS ഉം തുല്യമായിരിക്കും, അതുകൊണ്ട് തന്നെ നമുക്കിന്ന് മനസ്സിലായി x = 4 എന്നുള്ള രൂപത്തിലൂടെ ആൻസർ നമുക്ക് എത്തി. ഓക്കെ, അത് വളരെ സിമ്പിളായിട്ട് കണ്ടെത്താവുന്ന ഒന്നാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസിക്വൽ ടുവിൻ്റെ LHS ഉം RHS ആയിട്ടും വരുന്ന എക്സ്പ്രഷനിൽ വരുന്ന സൈന് ഒരുപോലെ ആയിരിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനം. അതുപോലെ മെത്തേഡ് സോൾവിങ് ഇക്വേഷനിലെ രണ്ടാമത്തെ മെത്തേഡാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത്, ട്രാൻസ്പോസിങ് എന്നുള്ളതാണ്. അത് നമ്മൾ മുമ്പ് കാണിച്ചതുപോലെ നമുക്ക് പരിചയമായിട്ടുള്ളൊരു മെത്തേഡാണ്, അഥവാ ഒരു സൈഡിൽ നിന്നുള്ള ഇക്വേഷനിൽ മറ്റു സൈഡിലേക്ക് മൂവ് ചെയ്തിട്ടുള്ളതാണ് വേരിയബിൾ കണ്ടെത്താൻ വേണ്ടിയിട്ട്. അത് നമ്മളെങ്ങനെ ഒരു സൈഡിലേക്ക് മറ്റു സൈഡിലേക്ക് മൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈന് മാറും എന്ന് പറഞ്ഞ് ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, x + 2 = 6 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെയുള്ള എക്സിൻ്റെ വാല്യൂ കണ്ടെത്താൻ വേണ്ടി നമ്മൾ +2 എന്നുള്ളതിനെ ഈസിക്വൽ ടുവിൻ്റെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എന്ത് ചെയ്യും, -2 എന്നായി മാറും. ഓക്കെ, അപ്പോൾ അതാണ് കാണിക്കുന്നത്, x = 6 - 2 എന്നായി മാറി. അപ്പോൾ x = 4. ഇത് വളരെ സിമ്പിളായിട്ട് കണ്ടെത്താം. ഉദാഹരണം ഇതാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്നുള്ളത്. ഓക്കെ, അതടിസ്ഥാനത്തിൽ ഈ രണ്ട് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഏതൊരു ഇക്വേഷനും കൃത്യമായിട്ട് സോൾവ് ചെയ്യാനും മറ്റൊക്കെ കൂടുതലായിട്ട് സഹായിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ രണ്ട് മെത്തേഡ് നിങ്ങൾക്ക് കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമുള്ളതാണ്. രണ്ടാമത്തെ മെത്തേഡാണ് ഈ ട്രാൻസ്പോസിങ് എന്നുള്ള മെത്തേഡാണ് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അതടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, കൂടുതലായിട്ട് ഈ മെത്തേഡ് തന്നെ നമുക്ക് ഫോളോ അപ്പ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. രണ്ട് മെത്തേഡും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഇക്വേഷൻ എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളതിൻ്റെ രൂപങ്ങളാണ് കാണിച്ചത്. പ്രധാനമായിട്ട് അതിൻ്റെ വാല്യൂസ് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മളിവിടെ പ്രധാനം എന്നുള്ളത്. ഓക്കെ.
ഓക്കെ, ഇനി നമുക്ക് ഫോമിംഗ് ഇക്വേഷൻ ഫ്രം സൊല്യൂഷൻ. നമുക്ക് ഒരു ഒരു സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലൂടെ എങ്ങനെ ഇക്വേഷൻ ഉണ്ടാക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്കൊരു സൊല്യൂഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് മെനി ഇക്വേഷൻസ് ക്യാൻ ബി കൺസിഡർഡ്. നമുക്ക് ഒരുപാട് ഇക്വേഷൻസ് ഉണ്ടാക്കാം ഒരു സൊല്യൂഷനിൽ നിന്ന്. ഉദാഹരണത്തിനായിട്ട് നമ്മുടെ അടുത്തുള്ള സൊല്യൂഷൻ എക്സ് ഈസിക്വൽ ടു 3 എന്ന് നമുക്ക് പറഞ്ഞു തന്നു. ഇത് വെച്ചിട്ട് നമുക്ക് ഇക്വേഷൻ ഉണ്ടാക്കാം. ഉദാഹരണത്തിനായിട്ട് നമ്മൾ ഇക്വേഷനിലേക്ക് പോവാണ്. മൾട്ടിപ്ലൈ ബോത്ത് സൈഡ്സ് ബൈ 4 കൊണ്ട് എന്ത് ചെയ്യുക, ഗുണിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇക്വേഷനിലേക്ക് പോകുമ്പോൾ ആദ്യം വേണ്ടത് ഈസിക്വൽഡ് വേണം, LHS RHS വേണം. LHS-ലും RHS-ലും രണ്ട് എക്സ്പ്രഷൻ വേണം. അപ്പോൾ 4x നമ്മുടെ അടുത്തുള്ളത് ഇപ്പം എന്താണ്, എക്സ് ഈസിക്വൽ ടു 3 എന്നുള്ളതാണ്. ഒരു LHS-ഉം RHS-ഉം ഉണ്ട്, എക്സ് ഈസിക്വൽ ടു 3 എന്നുള്ളതിൽ അത് രണ്ട് സൈഡിലും 4 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 4x ഈസിക്വൽ ടു 4 × 3 എന്ന് മാറി. ആൻഡ് ആഡ് -5 എന്നുള്ളതിന് ബോത്ത് സൈഡ് രണ്ട് സൈഡിലും കൂട്ടാൻ പറഞ്ഞു, ചേർക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തായി, 4x -5 ഈസിക്വൽ ടു 12 − 5 എന്നായി മാറി. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിലേക്ക് നമുക്ക് ഇക്വേഷൻ ഒന്നും കൂടി ചുരുക്കി കൊണ്ടുവരാം. 4x − 5 = 7 എന്നുള്ള രൂപത്തിൽ. അപ്പോൾ നമുക്ക് നമ്മളത്തെ ആദ്യം ഉണ്ടായിരുന്ന എക്സ് ഈസിക്വൽ ടു 3 എന്നുള്ളതായിരുന്നു, അതിനെ നമ്മളൊരു ഇക്വേഷനിലേക്ക് മാറ്റിക്കൊണ്ടുവന്നു. ഇതുപോലെ നമുക്ക് ഏതൊരു വാല്യൂനെയും അഥവാ വേരിയബിളിനെയും എന്ത് ചെയ്യാം, സൊല്യൂഷനിൽ നിന്ന് ഇക്വേഷനിലേക്ക് കൊണ്ടുവരാം, വളരെ ലളിതമായിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന രൂപങ്ങളാണ്. അപ്പോൾ ഇത് ബേസ് ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് ഏതൊരു ഇക്വേഷനും വളരെ സിമ്പിളായിട്ട് നമുക്ക് അതിനെ ഇക്വേഷനെ സോൾവ് ചെയ്യാനും സോൾവ് ചെയ്തിട്ടുള്ള സൊല്യൂഷനിൽ നിന്ന് നമുക്ക് ഇക്വേഷൻ ഉണ്ടാക്കാനും സഹായിക്കുന്നതാണ്. ഓക്കെ, ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വാല്യൂകളും മെത്തേഡുകളും യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് ഇക്വേഷൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കും. അതാണ് സിമിലർലി മോർ ഇക്വേഷൻസ് ക്യാൻ ബി കൺസ്ട്രക്റ്റഡ്. ഓക്കെ, ഇത്തരം ഇത് ഉപയോഗിക്കുന്ന അടിസ്ഥാനത്തിൽ നമുക്ക് ഏതൊരു ഇക്വേഷനും വളരെ സിമ്പിളായിട്ട് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ സഹായം. ഓക്കെ, ഇനിയൊരു അപ്ലിക്കേഷൻ പറയുകയാണെങ്കിൽ ഒരു വേർഡ് പ്രോബ്ലം എന്നത് വളരെ സിമ്പിളായിട്ട് എക്സാമ്പിൾ നോക്കിയിട്ടുണ്ടെങ്കിൽ, റാമിൻ്റെ ഫാദേഴ്സിൻ്റെ വയസ്സ് എന്നുള്ളത് 3 times ആസ് ഓൾഡ് ആസ് ഹിസ് സൺ റാം. റാം എന്നുള്ള കുട്ടിയുടെ വയസ്സിൻ്റെ 3 times ഇരട്ടയാണ് അച്ഛൻ്റെ വയസ്സ്. ഒരു 15 വർഷം കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെയൊക്കെ ഡബിളായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ഒരു ഇക്വേഷൻ എങ്ങനെ സോൾവ് ചെയ്യാം, എങ്ങനെയാണ് റാമിൻ്റെ വയസ്സ് കണ്ടെത്താം എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷൻ വളരെ സിമ്പിളായിട്ട് സോൾവ് ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് റാമിൻ്റെ വയസ്സ് നമുക്ക് അറിയില്ല എത്ര എന്നുള്ളത്, അതുകൊണ്ട് എക്സ് എന്ന് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചോദ്യത്തിൽ നോക്കാം, റാമിൻ്റെ വയസ്സിൻ്റെ 3 times ആണ് അച്ഛൻ്റെ വയസ്സ് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ 3x എന്ന് അച്ഛൻ്റെ വയസ്സിന് കൊടുക്കാം. ഓക്കെ, റാമിൻ്റെ വയസ്സിൻ്റെ 3 times എന്ന് പറയുമ്പോൾ 3x എന്ന് കൊടുക്കാം. ഒരു 15 വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാൾക്കും 15 വയസ്സ് കൂടിയിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ 3x എന്നുള്ളത് അച്ഛൻ്റെ വയസ്സ് പറയുകയാണ്, രാജു റാമിൻ്റെ വയസ്സിൻ്റെ 3 times ആയ 3x + 15 = x + 15. എക്സ് പ്ലസ് എന്നുള്ളതാണ്, എക്സ് എന്നുള്ളത് റാമിൻ്റെ വയസ്സാണ്, അതിനോട് 15 വർഷം കൂടി അതിൻ്റെ ഡബിളായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ 2 എന്നുള്ളതും കൊടുക്കുക. എന്നിട്ട് നമുക്കിത് സോൾവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 3x + 15 = 2x + 30. ഈ 2x + 30 എങ്ങനെ കിട്ടി, നമ്മൾ തൊട്ട് മുകളിൽ നോക്കാം. ബ്രാക്കറ്റിൻ്റെ പുറത്തുള്ള 2 എന്നുള്ള സംഖ്യ ഓരോ സംഖ്യയോടെ മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ 2 × x, അതാണ് 2x എന്നുള്ളത്, +2 × 15 = 30. അപ്പോൾ നമുക്ക് സോൾവ് ചെയ്തപ്പോൾ എന്ത് കിട്ടി, 3x + 15 = 2x + 30 എന്ന് കിട്ടി. ഇനി നമുക്ക് എക്സിൻ്റെ വാല്യൂ കണ്ടെത്താം എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, 2x എന്നുള്ളതിന് റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുപോവുക, എക്സുകളൊക്കെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ പ്ലസ് ആയിരുന്ന 2x അവിടെ പോകുമ്പോൾ -2x ആയി മാറും. അവിടെ +15 എന്നുള്ളതിന് റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരിക, അപ്പോൾ -15 ആയി മാറും. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, 2x 3x നിന്ന് 2x കുറച്ചിട്ടുണ്ടെങ്കിൽ 1x ആയി മാറും. ഓക്കെ, അതുപോലെ 30 നിന്ന് 15 കുറച്ചിട്ടുണ്ടെങ്കിൽ 15 തന്നെ ആൻസർ. അപ്പോൾ 1x = 15 എന്നുള്ളത് കിട്ടും. അപ്പോൾ x = 15 എന്നുള്ളത് കിട്ടും. അതിനർത്ഥം റാമിൻ്റെ വയസ്സ് 15 അഥവാ എക്സ് എന്നുള്ളത് 15, അച്ഛൻ്റെ വയസ്സ് 3x എന്നായിരുന്നു. അപ്പോൾ 15 × 3 കൊണ്ട് ഗുണിക്കുക, അപ്പം 45 എന്നുള്ള രൂപത്തിലും കിട്ടും. ഓക്കെ, ഈ രൂപത്തിലായിട്ട് നമുക്ക് ഇക്വേഷൻ കൃത്യമായിട്ട് ഏത് രൂപത്തിലും സോൾവ് ചെയ്ത് കണ്ടെത്തി വളരെ സിമ്പിളായിട്ട് ഇക്വേഷൻ നമുക്ക് സോൾവ് ചെയ്യാനും ഇത്തരം ഇക്വേഷൻസ് യൂസ് ചെയ്ത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം സിമ്പിൾ ഇക്വേഷൻസ് അത്തരം കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, താങ്ക് യു.